സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്താണെന്നുള്ളതാണ് ഇതിൽ നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ SHF എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന സാധനമാണ് ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? നമ്മുടെ സൈക്കോമെട്രിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളെപ്പോഴും പറയുന്ന ഒരു സാധനമാണ് ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സെൻസിബിൾ കൂളിങ്ങിനെ കുറിച്ച് അറിയുന്നുണ്ടാവും, സെൻസിബിൾ ഹീറ്റിങ്ങിനെ കുറിച്ച് അറിയുന്നുണ്ടാവും, പിന്നെ അതേപോലെ ഡീഹ്യൂമിഡിഫിക്കേഷനെ കുറിച്ച് അറിയുന്നുണ്ടാവും, ഹ്യൂമിഡിഫിക്കേഷനെ കുറിച്ച് അറിയുന്നുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെൻസിബിൾ കൂളിംഗ് ഹീറ്റിംഗ് കഴിഞ്ഞ് പിന്നെ ഹ്യൂമിഡിഫിക്കേഷൻ ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് പറഞ്ഞു. അതായത് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് കോൺസ്റ്റാക്കി വെച്ചുകൊണ്ട് നമ്മൾ ഹ്യൂമിഡിറ്റി കുറയ്ക്കുന്ന പരിപാടിയാണ്. സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്ന പരിപാടിയാണ്. മോയ്സ്ചർ കണ്ടൻറ്റ് ആഡ് ചെയ്യുകയും റിമൂവ് ചെയ്യുകയും ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അവിടെ രണ്ട് രീതിയിലുള്ള ഹീറ്റിംഗ് പ്രോസസ്സ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതായത് നമ്മളിപ്പോൾ ഒരു സൈക്കോമെട്രിക് പ്രോസസ്സ് എടുക്കുമ്പോൾ, ഇപ്പോൾ സപ്പോസ് ഇവിടെ ഇതൊരു സൈക്കോമെട്രിക് ചാർട്ടാണെന്ന് നോക്കുക. അപ്പോൾ ഇത് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഇവിടെയും സ്പെസിഫിക് ഹ്യൂമിഡിറ്റി നമുക്ക് എവിടെയും ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഇവിടെ ആയിരിക്കും നമുക്ക് സ്പെസിഫിക് ഹ്യൂമിഡിറ്റിയും കിട്ടുന്നത്. ഇപ്പോൾ ഈ 1 എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആക്കിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, 2 എന്ന് പറയുന്ന പോയിന്റിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു എയറിനെ കൊണ്ടുവന്നു. ഈ 1-ൽ നിന്ന് 2-ലേക്ക് കൊണ്ടുവരുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് എന്ത് പ്രോസസ്സാണ്? ഈ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുവാണ്. അതായത് TD1 ഈക്വൽ ടു എന്താണ്, TD2 എന്ന് പറയുന്ന പ്രോസസ്സാണ്. അപ്പോൾ TD1 ടു TD2 എന്ന് പറയുന്നത് TD1 ഈക്വൽ ടു TD2 ആണ്. അതായത് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആക്കിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രോസസ്സാണ് ഈ 1 to 2 എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആക്കിക്കൊണ്ട് ഞാൻ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കുറയ്ക്കുന്ന പ്രോസസ്സ്, അതായത് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ്. ഈ സമയത്ത് ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, സെൻസിബിൾ ഈ ഇവിടെ നടക്കുന്ന ഈ ഒരു സാധനം എന്ന് പറയുന്നത് അവിടെ എന്ത് ഹീറ്റാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്? സെൻസിബിൾ ഹീറ്റാണോ ലേറ്റൻറ്റ് ഹീറ്റാണോ? ലേറ്റൻറ്റ് ഹീറ്റാണ് നമ്മളവിടെ എന്ത് ചെയ്യുന്നത്. ഹ്യൂമിഡിറ്റി കൂടുതൽ അതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ, കൂടുതൽ വേപ്പർ അതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഹീറ്റ് എന്ത് ചെയ്യണം? ആ വേപ്പർ എന്ന് പറയുന്നത് ഹീറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് പോകണം. അപ്പോൾ ഇവിടെ ലേറ്റൻറ്റ് ഹീറ്റാണ് അവിടെ എന്ത് ചെയ്യപ്പെടുന്നത്, റിമൂവ് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ 1 to 2 എന്ന് പറയുന്ന ഈ പ്രോസസ്സിൽ ലേറ്റൻറ്റ് ഹീറ്റാണ് റിമൂവ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ 2 to 1 ആണ് പ്രോസസ്സ് നടത്തിയിരുന്നെങ്കിൽ നമുക്ക് താഴെ നിന്ന് മുകളിലോട്ടാണെങ്കിൽ ഹ്യൂമിഡിഫിക്കേഷനാണ്, കൂടുതൽ വാട്ടർ വേപ്പർ അതിലേക്ക് കയറ്റുവാണ്. വാട്ടർ വേപ്പർ അതിലോട്ട് വരുന്തോറും അതിൻ്റെ ഹീറ്റ് കണ്ടൻറ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ലേറ്റൻറ്റ് ഹീറ്റ് എന്ത് ചെയ്യപ്പെടും, അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ആക്ച്വലി ലേറ്റൻറ്റ് ഹീറ്റിംഗ് ആണ്. അതേസമയം ഞാനിപ്പോൾ ഇവിടെ പറയുന്നു, ഇപ്പോൾ 3 എന്ന് പറയുന്നൊരു പോയിന്റ്, 3 to 2 അല്ലെങ്കിൽ 2-ൽ നിന്ന് 3-ലേക്ക് ഞാനൊരു പ്രോസസ്സ് നടത്തി. ഈ 2 to 3 എന്ന് പറയുന്ന പ്രോസസ്സ് ആക്ച്വലി എന്താണ്, ഒരു ഡീഹ്യൂമിഡിഫിക്കേഷനോ ഹ്യൂമിഡിഫിക്കേഷനോ പ്രോസസ്സൊന്നും അല്ല. കാര്യം ഇവിടുത്തെ W2-ഉം W3 ഈക്വലാണ്. കാര്യം അവിടെ എന്ത് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുവാണ്, അവിടുത്തെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുവാണ്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ തൊട്ട് മുമ്പുള്ള സെൻസിബിൾ കൂളിംഗ്, സെൻസിബിൾ ഹീറ്റിംഗ്, ഹ്യൂമിഡിഫിക്കേഷൻ, ഡീഹ്യൂമിഡിഫിക്കേഷനൊക്കെ അറിഞ്ഞിരിക്കണം. എന്നാലേ ഇത് പറഞ്ഞാൽ എന്തെങ്കിലും പിടിയിട്ടുള്ളൂ. അപ്പോൾ 2 to 3 എന്ന് പറയുന്ന പ്രോസസ്സിൽ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ഇവിടുത്തെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ TD3 ആണ്, ഇവിടുത്തെ TD2 ആണ്. ദാറ്റ് മീൻസ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കുറയുന്നുണ്ട്. അപ്പോൾ കൂളിംഗ് അവിടെ നടക്കുന്നത്. ആ ഇങ്ങനെ കോൺസ്റ്റൻറ്റ് ഹ്യൂമിഡിറ്റിയിൽ, സ്പെസിഫിക് ഹ്യൂമിഡിറ്റിയിൽ നമ്മൾ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കുറച്ചാൽ കൂളിംഗ് എന്നും, സെൻസിബിൾ കൂളിംഗ് എന്നും, അത് കൂട്ടിയാൽ സെൻസിബിൾ ഹീറ്റിംഗ് എന്ന് വിളിക്കും. അപ്പോൾ ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് സെൻസിബിൾ ഹീറ്റാണ് അവിടെ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡീൽ ചെയ്യുന്നത്. കൂൾ ചെയ്യുമ്പോൾ ആ സെൻസിബിൾ ഹീറ്റ് എന്ത് ചെയ്യണം, നമ്മൾ റിമൂവ് ചെയ്ത് കളയും. ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ സെൻസിബിൾ ഹീറ്റ് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം, ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ പ്രോസസ്സാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് സെൻസിബിൾ ഹീറ്റും, ഈ ഒരു സമയത്ത് അവിടെ നമ്മൾ എൻതാൽപ്പിയുടെ ഡിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തും കിട്ടും, ലേറ്റൻറ്റ് ഹീറ്റും കിട്ടും. എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എൻതാൽപ്പി കർവ് ഉണ്ടല്ലോ. അപ്പോൾ ഈ എൻതാൽപ്പി കർവിലേക്ക് ഞാൻ ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, ഒരു ലൈൻ വരയ്ക്കുവാണ്. അപ്പോൾ എൻതാൽപ്പി കർവിലേക്ക് ഇവിടെ നിന്ന് ലൈൻ വരച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, 1-ൽ നിന്ന് ഇവിടുന്ന് കോൺസ്റ്റൻ്റ് എൻതാൽപ്പി കർവിലേക്ക് ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ പോയിന്റിലേക്ക് ഇവിടെ H1 കിട്ടും. 2-ൽ നിന്ന് ഇവിടെ നിങ്ങോട്ടേക്ക് എന്തുവാണ്, അവിടുത്തെ ഇൻക്ലൈൻ ലൈന് പാരലായിട്ട് വരച്ച് കഴിഞ്ഞാൽ H2 കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ലേറ്റൻറ്റ് ഹീറ്റിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറയുന്നത് എന്താണ്, ഇവിടുത്തെ ലേറ്റൻറ്റ് ഹീറ്റ് എന്ന് പറയുന്നത് വിച്ച് ഈസ് ആക്ച്വലി H1 മൈനസ് H2 ആണ് അല്ലേ. H1ഉം H2ഉം തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അതേസമയം ഇവിടെ 3 എന്ന് പറയുന്ന പോയിന്റിൻ്റെ എന്താൽപ്പി കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരച്ച് നോക്കിയാൽ മതി, എന്താൽപ്പി സൈക്കോമെട്രിക് കർവിലേക്ക്. അപ്പം H3 സൈക്കോമെട്രിക് ചാർട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എന്താൽപ്പിയുടെ സ്കെയിലിലേക്ക് ഞാൻ ഇവിടെ നിന്ന് എന്ത് ചെയ്താൽ മതി, ഇൻക്ലൈൻ ലൈൻ വരച്ചാൽ മതി. പാരൽ ലൈൻസ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ H3 കിട്ടും. അപ്പോൾ ഈ 2-നും 3-ക്കും ഇടയ്ക്കാണ് നമുക്ക് അവിടെ എന്ത് നടക്കുന്നത്, സെൻസിബിൾ ഹീറ്റിൻ്റെ ഇൻട്രാക്ഷൻ നടക്കുന്നത്. അപ്പോൾ സെൻസിബിൾ ഹീറ്റ് എന്ന് പറയുന്നത് റിമൂവ് ചെയ്യപ്പെടുന്നു, അത് കൂളിംഗ് ആയതുകൊണ്ട് റിമൂവ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ സെൻസിബിൾ ഹീറ്റ് എത്രത്തോളം റിമൂവ് ചെയ്യുന്ന അറിയാനായിട്ട് ഈ എന്താൽപ്പി ഡിഫറൻസ് എടുത്താൽ മതി. അപ്പോൾ ഇവിടുത്തെ എന്താൽപ്പി വലിയ എന്താൽപ്പി H2 മൈനസ് ചെറിയ എന്താൽപ്പി H3.
അപ്പം സെൻസിബിൾ ഹീറ്റും ഉണ്ട്, ലേറ്റൻറ്റ് ഹീറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് ഹീറ്റ് നമുക്കൊരു സൈക്കോമെട്രിക് പ്രോസസ്സിൽ എന്ത് ചെയ്യപ്പെടുന്നു, ആഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യുന്നതോ ക്യാൻ ബി സ്പ്ലിറ്റ് അപ്പ് ഇൻ ടു സെൻസിബിൾ ഹീറ്റ് ആൻഡ് ലേറ്റൻറ്റ് ഹീറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് ഹീറ്റ് ആഡഡ്, ദ ഹീറ്റ് ആഡഡ് ഓർ റിമൂവ്ഡോ എന്തുവാണോ, ഹീറ്റ് ആഡഡ് ഡ്യൂറിങ് എ സൈക്കോമെട്രിക് പ്രോസസ്, during a psychometric process may be split up to may be split up into എന്താണ് സെൻസിബിൾ ഹീറ്റ്, അതായത് SH എന്ന് നമ്മൾ ഡിനോട്ട് ചെയ്യും, ആൻഡ് ലേറ്റൻറ്റ് ഹീറ്റ്. നമുക്ക് എന്തൊക്കെയായിട്ട് സ്പ്ലിറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റും, ലേറ്റൻറ്റ് ഹീറ്റായിട്ടും സെൻസിബിൾ ഹീറ്റായിട്ടും സ്പ്ലിറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ദ റേഷ്യോ ഓഫ് സെൻസിബിൾ ഹീറ്റ് ടു, നമ്മളെന്താ ഡെഫിനിഷൻ പറയാവുന്നതാണ്, ദ റേഷ്യോ ഓഫ് എന്താണ് സെൻസിബിൾ ഹീറ്റ് ടു ടോട്ടൽ ഹീറ്റ് ഈസ് known as സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. അപ്പോൾ ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് എങ്ങനെയാണ് കിട്ടുന്നത്, സെൻസിബിൾ ഹീറ്റ് ഈസ് ഈക്വൽ ടു ഹീറ്റ് ഫാക്ടർ ഈസ് ഈക്വൽ ടു, നമുക്കിങ്ങനെ എന്ത് പറയാം, ഇറ്റ് ഈസ് എ റേഷ്യോ ഓഫ് സെൻസിബിൾ ഹീറ്റ് ടു ടോട്ടൽ ഹീറ്റ്. ഇപ്പം സെൻസിബിൾ ഹീറ്റും ടോട്ടൽ ഹീറ്റും തമ്മിലുള്ള റേഷ്യോ. സെൻസിബിൾ ഹീറ്റ് എന്ന് പറയുന്നത് നമുക്ക് SH ഡിനോട്ട് ചെയ്യാം. ടോട്ടൽ ഹീറ്റ് എന്ന് പറയുന്നത് എന്താണ്, ഇവിടെ ഇപ്പം നമ്മളിപ്പം ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ 1 to 3 ആണ് ഇവിടുത്തെ ടോട്ടൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ ഹീറ്റ് എന്നും പറഞ്ഞ് നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും, അവിടെ തുടങ്ങുന്ന പ്രോസസ്സ് തുടങ്ങിയപ്പോഴത്തേക്ക് 1-ൽ നിന്ന് തുടങ്ങി 3-ൽ അവസാനിച്ചു. അപ്പോൾ ടോട്ടൽ ഹീറ്റ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ H1 മൈനസ് എന്താണ്, H1 ഉം H3ക്കും ഇടയ്ക്കുള്ള ഡിഫറൻസ് ആണ്, എൻതാൽപ്പി ഡിഫറൻസ് അല്ലേ. അപ്പോൾ ടോട്ടൽ ഹീറ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് എങ്ങനെ കിട്ടും, നമുക്ക് ഈ സെൻസിബിൾ ഹീറ്റും ലേറ്റൻറ്റ് ഹീറ്റും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ടോട്ടൽ ഹീറ്റ് കിട്ടുന്നത്. അപ്പോൾ ടോട്ടൽ ഹീറ്റ് എന്ന് പറയുന്ന സാധനം എന്തൊക്കെ തമ്മിൽ ചേരുന്നതാണ്, ലേറ്റൻറ്റ് ഹീറ്റ് പ്ലസ് സെൻസിബിൾ ഹീറ്റിംഗ് ആണ്. അപ്പോൾ സെൻസിബിൾ ഹീറ്റും ലേറ്റൻറ്റ് ഹീറ്റും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ ഹീറ്റ് കിട്ടും. അത് വേണമെങ്കിൽ എൻതാൽപ്പി ഡിഫറൻസ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി H1 മൈനസ് H3. അത് 1 എന്ന് പറയും തുടങ്ങി H3-ൽ അവസാനിച്ചു. അപ്പോൾ 1 to 3 വരുന്ന ഡിഫറൻസ് H1 മൈനസ് H3 ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ സെൻസിബിൾ ഹീറ്റ് ഡിവൈഡഡ് ബൈ ടോട്ടൽ ഹീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിനോമിനേറ്റർ എഴുതുമ്പോഴത്തേക്ക് ഇവിടെ സെൻസിബിൾ ഹീറ്റിൻ്റെ കൂടെ നമ്മൾ എന്തും കൂടെ ആഡ് ചെയ്യണം, ലേറ്റൻറ്റ് ഹീറ്റ് കൂടി ആഡ് ചെയ്ത് എഴുതണം. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഷോൺ ഓൺ ദ റൈറ്റ് ഹാൻഡ് സൈഡ് ഓഫ് ദി സൈക്കോമെട്രിക് ചാർട്ട്. നമ്മുടെ സൈക്കോമെട്രിക് ചാർട്ടിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡിൽ നമുക്ക് കണ്ട സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ സെൻസിബിൾ ഓരോ പോയിന്റ് നമുക്ക് കണ്ടെത്തുകയാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ 0.9, 0.8 എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 മുതൽ ഇങ്ങോട്ടേക്ക് ഉള്ള ചെറിയ കുറഞ്ഞ ഒരു സ്കെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാർട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്ട് പറ്റും, ഈ ഒരു റൈറ്റ് സൈഡിൽ നമുക്ക് ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ, അപ്പോൾ ഇവിടെ ഒരു സ്കെയിലായിട്ട് നമുക്ക് എന്ത് കിട്ടും, സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഡയറക്റ്റ് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ് വളരെ ഇമ്പോർട്ടൻറ്റ്, നിങ്ങളുടെ പ്രോബ്ലം പോയിൻ്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ്. എന്താണ് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ്? അപ്പോൾ ഈ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് നമ്മൾ എങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണ് നടത്തുന്നത്, അപ്പോൾ ഈ എന്തിനാണ് നടത്തുന്നത്, അല്ലെങ്കിൽ വാട്ട് ഈസ് എ സ്പെഷ്യാലിറ്റി ഓഫ് ഇറ്റ്? ആക്ച്വലി ഫസ്റ്റ് നിങ്ങൾ ഇത് ചെയ്യേണ്ടത്, ഈ സാധനം ചെയ്യുന്നത് സമ്മർ എയർ കണ്ടീഷനിങ്ങിലാണ്, കൂളിങ്ങും ഡീഹ്യൂമിഡിഫിക്കേഷനും. ഈ സമ്മർ എയർ കണ്ടീഷനിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതൊന്നും പഠിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നൊരു കാര്യമാണ്, ഈ ഹ്യൂമിഡിറ്റി കുറയ്ക്കുന്ന പരിപാടിയാണല്ലോ ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. സമ്മർ എന്ന് പറഞ്ഞാൽ ചൂട് കൂടിയ അവസ്ഥയാണ്. അപ്പോൾ ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ മോയ്സ്ചറിൻ്റെ കണ്ടൻറ്റാണ്. അപ്പോൾ ഈ മോയ്സ്ചറിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ സമ്മർ സമയത്ത് നമുക്ക് എന്തോ ഡെഫിനറ്റ്ലി വി ഹാവ് ടു കൂൾ, നമുക്ക് കൂളിംഗ് ആണ് വേണ്ടത്. ദ എഫക്റ്റ് വി റിക്വയർഡ് എന്ന് പറയുന്നത് കൂളിംഗ് എഫക്റ്റാണ് സമ്മറിൽ. ഇപ്പോൾ കൂളിംഗ് ഓക്കെ, പക്ഷേ ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്ന മോയ്സ്ചർ കണ്ടൻറ്റ് കുറയ്ക്കുമല്ലേ. മോയ്സ്ചർ കണ്ടൻറ്റ് കുറയ്ക്കുന്ന സമയത്ത് അവിടെ ആക്ച്വലി കൂളിംഗ് ആണോ നടക്കുന്നത്
അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടൻറ്റ് കൂട്ടുമ്പോഴല്ലേ നമുക്ക് കൂളിങ്. കാര്യം മോയ്സ്ചർ നമ്മളെ കൈ വന്ന് തട്ടുമ്പോഴല്ലേ നമുക്ക് കൂള് വരുന്നതെന്നൊക്കെ നമുക്ക് കൂളിങ് തോന്നുന്നതെന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അതെന്താണ് കാര്യം എന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു എന്തെടുക്കുമ്പോൾ നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷറിലും ടെമ്പറേച്ചറിലും നമ്മുടെ എന്താണ് സ്റ്റേറ്റ് ഓഫ് ദി വാട്ടർ വേപ്പർ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഇൻ സൂപ്പർ ഹീറ്റഡ് സ്റ്റേറ്റ്. എ എന്ന് പറയുന്ന ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. ഇത് ഏത് പോയിൻ്റാണ്? ഇറ്റ് ഈസ് ആക്ച്വലി ഇൻ സൂപ്പർ ഹീറ്റഡ് സ്റ്റേറ്റ്. അപ്പോൾ സൂപ്പർ ഹീറ്റഡ് സ്റ്റേറ്റിലാണ് ആ ഒരു വാട്ടർ മോളിക്യൂൾ നിൽക്കുന്നത്. അപ്പോൾ ഈ വാട്ടർ മോളിക്യൂൾ സൂപ്പർ ഹീറ്റഡ് സ്റ്റേറ്റിൽ നിൽക്കുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഹ്യൂമിഡിറ്റി കൂടും തോറും അതിൻ്റെ അർത്ഥം എന്താണ്? കൂടുതൽ വാട്ടർ മോളിക്യൂൾസ്. അതായത് ഈ പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ തന്നെ ഇത് ഏത് സ്റ്റേറ്റിലാണ്? വേപ്പർ സ്റ്റേറ്റിലാണ്. ഇത് സൂപ്പർ ഹീറ്റഡ് എന്ത് സ്റ്റേറ്റിലാണ്? വേപ്പർ സ്റ്റേറ്റിലാണ്. സൂപ്പർ ഹീറ്റഡ് വേപ്പർ സ്റ്റേറ്റ് ഒന്നും ആലോചിക്കട്ടെ, വളരെ ഹൈ ടെമ്പറേച്ചറുള്ള അല്ലെങ്കിൽ സൂപ്പർ ഹീറ്റഡ് ആയിട്ടുള്ള വാട്ടർ വേപ്പർ മോളിക്യൂൾ എൻ്റെ ശരീരത്തിൽ വന്ന് തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്? എനിക്ക് ആക്ച്വലി സ്വെറ്റിങ് സംഭവിക്കും അല്ലേ? അതായത് ഹ്യൂമിഡിറ്റി കൂടുമ്പോഴത്തേക്കാണ് നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത്? വിയർപ്പ് നമുക്ക് വരുന്നത്. ഈ കാര്യം അറിയാമല്ലോ. അപ്പം നമുക്ക് ഈ കാര്യം നമ്മുടെ ചുറ്റുമുള്ള എയറിൽ ആവശ്യം പോലെ സൂപ്പർ ഹീറ്റഡ് വാട്ടർ കണ്ടൻറ് ഉണ്ട്. അപ്പോൾ സൂപ്പർ ഹീറ്റഡ് വാട്ടർ കണ്ടൻറ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? ആ വാട്ടർ മോളിക്യൂൾസിൻ്റെ ടെമ്പറേച്ചർ ഇത് സൂപ്പർ ഹീറ്റഡ് സ്റ്റേറ്റിലാണ്. അപ്പോൾ അവ എന്ത് ചെയ്യും? ഹീറ്റ് എന്ന് പറയുന്നത് വേറൊരു സ്ഥലത്തേക്ക് കൊടുത്തിട്ട് തിരിച്ച് എങ്ങോട്ടേക്ക് വരാനായിട്ടുള്ള ടെൻഡൻസി നടത്തും. അതായത് സാച്ചുറേറ്റഡ് വേപ്പർ ആവാനുള്ള ഒരു ടെൻഡൻസി നടത്തും. അപ്പോൾ ഹീറ്റ് കൊടുക്കുമ്പോൾ നമ്മളെ ബോഡിയായിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, നമ്മളെ ബോഡി ആയിരിക്കും അത് റിസീവ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ സ്വെറ്റിങ് അവസാനം, അപ്പോൾ കണ്ടൻസേഷൻ നടന്ന് അവിടെ പരിപാടികൾ നടക്കും. അപ്പോൾ പോട്ടെ, ആ സമയത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? നമുക്ക് വിയർപ്പൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്ത് വരണമെങ്കിൽ ഒരു കൂളിംഗ് എഫക്റ്റ് അല്ലെങ്കിൽ കംഫോർട്ട് വരണമെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അധികം കൂടിപ്പോയാലും പ്രശ്നമാണ്, അധികമായിട്ട് കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ആക്ച്വലി സമ്മറിൽ ഹ്യൂമിഡിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. കാര്യം എന്ന് പറയുന്നത് അത് സമ്മറിൽ ടെമ്പറേച്ചർ ഓൾറെഡി കൂടുതലാണ്. അപ്പോൾ ടെമ്പറേച്ചർ കൂടുതലാകുമ്പോൾ ഉള്ള വാട്ടർ മോളിക്യൂളെല്ലാം ഏത് സ്റ്റേറ്റിലും കയറിപ്പോവും? സൂപ്പർ ഹീറ്റഡ് വേപ്പർ സ്റ്റേറ്റിൽ പോകും. അപ്പോൾ ആ സൂപ്പർ ഹീറ്റഡ് വേപ്പർ സ്റ്റേറ്റിൽ പോകുന്ന അത്രയും മോളിക്യൂൾസ് എനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് സമ്മർ എയർ കണ്ടീഷനിങ്ങിൽ നമ്മൾ എന്ത് നടത്തും? ഡീഹ്യൂമിഡിഫിക്കേഷൻ വിത്ത് കൂളിംഗ് ആണ് നടത്തുന്നത്. കൂളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെൻസിബിൾ കൂളിങ്ങിൻ്റെ കൂടെ എന്തുകൂടെ നടത്തും? ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സും കൂടി ഇവിടെ നടത്തും. അപ്പോൾ നമ്മൾ ഇതാണ് പറയേണ്ടത്, ദിസ് പ്രോസസ് ഈസ് ജനറലി യൂസ്ഡ് ഇൻ സമ്മർ എയർ കണ്ടീഷനിങ് ടു കൂൾ ആൻഡ് ഡീഹ്യൂമിഡിഫൈ ദ എയർ ആൻഡ് ദ എയർ ഈസ് പാസ്ഡ് ഓവർ എ കൂളിംഗ് കോയിൽ. നമ്മളിപ്പം നേരത്തെ പറയുന്ന പോലെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യുന്നു? സപ്പോസ് സിംപ്ലി നമുക്കൊരു റെപ്രസെൻറ്റേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കൂളിംഗ് കോയിൽ വഴി എന്തിനെ പാസ് ചെയ്യുന്നു? എയറിനെ പാസ് ചെയ്യുന്നു. അപ്പോൾ എയർ കയറുന്നു, ഇതുവഴി എന്ത് ചെയ്യുന്നു? എയർ പുറത്തേക്ക് ഇറങ്ങുന്നു അല്ലേ? എയർ കയറുന്നു, എയർ പുറത്തേക്ക് ഇറങ്ങുന്നു, എയർ ഇൻ എയർ ഔട്ട്. ഓക്കെ, അപ്പം ദിസ് ഈസ് എ പ്രോസസ് ജനറലി യൂസ്ഡ് ഇൻ സമ്മർ എയർ കണ്ടീഷനിങ് ആൻഡ് ഇൻ ദിസ് പ്രോസസ് ഇറ്റ് ഈസ് പാസ്ഡ് ഓവർ എ കൂളിംഗ് കോയിൽ ആൻഡ് എ കോൾഡ് വാട്ടർ സ്പ്രേ. അപ്പോൾ ഇവിടെ വാട്ടർ സ്പ്രേ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വാട്ടർ സ്പ്രേ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വാട്ടർ സ്പ്രേ നമുക്ക് എന്ത് ചെയ്യാനാണ്? ഡീഹ്യൂമിഡിഫിക്കേഷൻ. അതായത് എന്ത് രീതിയിലുള്ള വാട്ടർ സ്പ്രേ ആയിരിക്കും നമ്മൾ ചെയ്യേണ്ടത്? കോൾഡ് ആയിട്ടുള്ള വാട്ടർ സ്പ്രേ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കുറഞ്ഞ വാട്ടർ സ്പ്രേ ആണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഉള്ള ഹ്യൂമിഡിറ്റിയൊക്കെ കുറഞ്ഞ ആ വാട്ടർ നമ്മൾ സ്പ്രേ ചെയ്യുന്ന വാട്ടർ ഹ്യൂമിഡിറ്റി അതിൻ്റെ ടെമ്പറേച്ചർ ഇതുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ ഈ സ്റ്റേറ്റിലുള്ള മോളിക്യൂൾസായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ എന്ത് ചെയ്യും? കുറച്ചു കൊണ്ടുവരും. ഓക്കെ, അപ്പം ഇത് രണ്ടുമാണ് നമ്മളിവിടെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് ഈ ഒരു സമയത്ത് സംഭവിക്കുന്നത് നിങ്ങൾ ഇത്രമാത്രം ആലോചിച്ചാൽ മതി. സൈക്കോമെട്രിക് പോയിന്റ് ഓഫ് വ്യൂ, സൈക്കോമെട്രിക് ചാർട്ട് വെച്ചിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇത് ഭയങ്കര എളുപ്പമാണ്. കാര്യം ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്? ഡീഹ്യൂമിഡിഫിക്കേഷൻ നടക്കുന്നുണ്ട്, കൂളിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ 1 എന്ന് പറയുന്ന സ്റ്റേറ്റ് വരുന്ന ഒരു എയറിനെ ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് ഐ വിൽ എന്താണ് ഡീഹ്യൂമിഡിഫൈ ദിസ് എയർ. ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. സ്പെസിഫിക് ഹ്യൂമിഡിറ്റി എന്ത് ചെയ്ത് വേണം? കുറഞ്ഞു വരണം. അപ്പോൾ ഇവിടുത്തെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി എത്രയായിരുന്നു? W1 ആയിരുന്നു. അപ്പോൾ ഇവിടെ എഴുതുന്നില്ല ഒന്നും, W1 ആയിരുന്നു. അപ്പം ഇതിനെ കുറയ്ക്കണമെങ്കിൽ നേരെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കുറയ്ക്കണം. ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് 1 to 2 നമ്മൾ ഇങ്ങനെയല്ലേ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ഞാൻ 2 എന്ന് പറയുന്നില്ല, 1 to A എന്ന് പറയുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് ഇവിടെ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ആയി. W1 to W2. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്ത പ്രോസസ്സ് എന്ത് പ്രോസസ്സാണ്? ഡീഹ്യൂമിഡിഫിക്കേഷൻ. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നടന്ന സമയത്ത് ഇവിടുത്തെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്തായിട്ട് തന്നെ നിന്നു? കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിന്നു. ദാറ്റ് മീൻസ് TD1 ഈക്വൽ ടു TD2. ഓക്കെ, ഇതാണ് വന്നത്. TD2 അല്ല, TDA. TD1 ഈക്വൽ ടു നമുക്ക് എന്ത് പറയാൻ വേണമെങ്കിൽ
TDA എന്ന് പറയാം. ദാറ്റ് മീൻസ് ദ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഡ്യൂറിങ് ദിസ് പ്രോസസ് കെപ്റ്റ് കോൺസ്റ്റൻറ്റ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ സെൻസിബിൾ എന്താണ് ചെയ്യുന്നത്? കൂളിംഗ് ആണ് നടത്തുന്നത്. നമുക്ക് ഇവിടെ കൂളിംഗ് കോയിലാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്ത് കോയിലാണ്? കൂളിംഗ്. ഹീറ്റിംഗ് കോയിലെന്ന് ഞാൻ ഇടയ്ക്ക് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റിക്കൊള്ളണേ. കാര്യം കൂളിംഗ് പ്രോസസ്സാണ്, ഹീറ്റിംഗ് അല്ലല്ലോ. അപ്പോൾ കൂളിംഗ് കോയിലാണ്, അവിടെ നമ്മുടെ ടെമ്പറേച്ചർ കുറയുകയാണ്. അപ്പോൾ ഈ കൂളിംഗ് കോയിലിൽ നടക്കുന്നതെന്ന് പറയുന്നത് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ റെഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ എ എന്ന് പറയുന്നത് TD1 അല്ലെങ്കിൽ TDA ഇവിടെ നിന്ന് കുറയണം. അതായത് സെൻസിബിൾ കൂളിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ കൂളിംഗ് കോയിലിൽ നടക്കുന്നത് എന്ത് കൂളിംഗ് ആണ്? സെൻസിബിൾ കൂളിംഗ് ആണ്. അപ്പം നമ്മുടെ എന്താണ് കോൾഡ് വാട്ടർ സ്പ്രേയിൽ നടക്കുന്നത് എന്ത് പ്രോസസ്സാണ്? ഡീഹ്യൂമിഡിഫിക്കേഷൻ ആണ്. ഓക്കെ. അപ്പം എയിൽ നിന്ന് ഇത് കുറഞ്ഞ് ഏത് പോയിൻ്റായി? 2 എന്ന് പറയുന്ന പോയിൻ്റായി. അപ്പോൾ 2 to A എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാൻ പറ്റും? അവിടെ ഹ്യൂമിഡിറ്റി ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്തായി മാറി? TD2 ആയി മാറി. ഓക്കെ, ദിസ് ഈസ് ദ പ്രോസസ്. അങ്ങനെയാണെങ്കിൽ 1ഉം 2ഉം തമ്മിൽ ജോയിൻ ചെയ്താൽ ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്? ഏത് പ്രോസസ്സ്? 1 to 2 എന്ന് പറയുന്നതാണ് ഇറ്റ് ഈസ് ദ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, 1 to 2 എന്ന് പറയുന്ന കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം മിസ് ചെയ്തു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഡയഗ്രം പഠിച്ചിട്ട് പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ഈ സെൻസിബിൾ കൂളിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എവിടെയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കൂളിംഗ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത് 1ൽ നിന്ന് എന്തെന്ന് പറയുന്ന 2 എന്ന് പറയുന്ന സ്റ്റേറ്റ് വരെയാണ്. അപ്പോൾ സെൻസിബിൾ കൂളിങ്ങിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടും അത് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? അത് ശ്രദ്ധിക്കാതെയാണ് പറഞ്ഞതെന്നുള്ളതുകൊണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ഇത് ഒന്നുകൂടെ വരയ്ക്കുന്നു. അപ്പോൾ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഇവിടെയാണ്. ഇവിടെ നമുക്ക് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ഉണ്ട്. അപ്പോൾ ഞാനിവിടെ 1 എന്ന് പറയുന്ന പോയിൻ്റ് അവിടെ നിന്ന് എന്ത് ചെയ്തു? A എന്ന് പറയുന്ന പോയിന്റിലേക്ക് ഡീഹ്യൂമിഡിഫിക്കേഷൻ നടത്തി. എയിൽ നിന്ന് എന്തിലേക്ക്? 2 എന്ന് പറയുന്ന പോയിന്റിൽ എന്ത് നടത്തി? സെൻസിബിൾ കൂളിംഗ് നടത്തി. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോസസ്സ് എന്ത് പ്രോസസ്സായിരുന്നു? ദിസ് വാസ് ദി സെൻസിബിൾ കൂളിംഗ് പ്രോസസ്സ് അല്ലേ? അപ്പോൾ നമുക്കറിയാം ഇവിടെ നടന്നത് 1 to A എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് അവിടെ എന്ത് ചെയ്യപ്പെട്ടത്? നടന്ന സാധനം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ ലേറ്റൻറ്റ് ഹീറ്റ് റിമൂവൽ. അതേസമയം A to 2 എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നടന്ന സാധനം എന്ന് പറയുന്നത് എന്താണ്? സെൻസിബിൾ ഹീറ്റ് റിമൂവലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ ഞാൻ എന്ത് ചെയ്തു? ജോയിൻ ചെയ്യുകയാണെന്ന് നോക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്തു? 1 to A 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സാണ് എന്ത് പ്രോസസ്സ് എന്ന് പറയുന്നത്? 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സാണ് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്നെ റെപ്രസെൻ്റ് ചെയ്യുന്ന പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സാണ് നമുക്ക് വേണ്ട പ്രോസസ്സ്. ഓക്കെ, ദിസ് ഈസ് എ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ്. ഇനി ഈ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് നടത്തണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വി ഹാവ് ടു കീപ്പ്. ഇവിടെ വേറൊരു കാര്യം കൊണ്ടുണ്ട്. ഈ 1നെ കാട്ടി ചെറിയ ഇത് കൂടുതലായിരിക്കും അവിടുത്തെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. അതായത് ഇവിടെ അതവിടെ ഇരിക്കട്ടെ. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി അറിയാമല്ലോ, സാച്ചുറേറ്റഡും അൺസാച്ചുറേറ്റഡും തമ്മിലുള്ള റേഷ്യോ. അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ നമ്മുടെ കൂളിംഗ് ഓയിലിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് വി ഷുഡ് കീപ്പ് ദ എഫക്റ്റീവ് സർഫസ് ടെമ്പറേച്ചർ ഓഫ് ദി കൂളിംഗ് ഓയിൽ. അതായത് കൂളിംഗ് ഓയിലിനൊരു ടെമ്പറേച്ചർ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കൂളിംഗ് ഓയിലിൻ്റെ ടെമ്പറേച്ചറിൻ്റെ പ്രത്യേകത ഫൈനൽ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ദ ഡീഹ്യൂമിഡിഫിക്കേഷൻ ഓഫ് എയർ ഈസ് ഓൺലി പോസിബിൾ വെൻ ദ എഫക്റ്റീവ് സർഫസ് ടെമ്പറേച്ചർ ഓഫ് ദ കൂളിംഗ് ഓയിൽ ഈസ് ലെസ് ദാൻ ദ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ ഓഫ് ദ എയർ എൻറ്ററിങ് ദ കോയിൽ. അതായത് ഈ ഒരു സാധനത്തിന് ഈ ഒരു എയർ ഏത് പോയിന്റിലാണ് ഇങ്ങനെ 1 എന്ന് പറയുന്ന പോയിന്റിലാണ്. അപ്പോൾ അതിനൊരു ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചറാണ്. ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഈ ടെമ്പറേച്ചർ അല്ലേ? ഇതാ ഈ ഒരു പോയിന്റ്, ഇതാണ് അതിൻ്റെ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ. ദറ്റ് ഈസ് TD, അതായത് അത് സാച്ചുറേഷൻ ടെമ്പറേച്ചറാണ്. അപ്പോൾ ഇവിടെ ഡീഹ്യൂമിഡിഫിക്കേഷൻ നടത്തണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പറിനെ തിരിച്ച് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ സാച്ചുറേഷൻ ടെമ്പറേച്ചറിനെ കാട്ടി കുറഞ്ഞ ടെമ്പറേച്ചർ, അഥവാ നമ്മുടെ എന്തിനെ കാട്ടി നമ്മുടെ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ, ഈ പോയിൻറ്റിലെ ടെമ്പറേച്ചർ ആണല്ലോ നമ്മൾ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, ഡ്യൂ ഫോം ചെയ്ത് തുടങ്ങുന്ന ടെമ്പറേച്ചർ. ഈ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചറിനെ കാട്ടി കുറഞ്ഞ ടെമ്പറേച്ചർ ആയിരിക്കണം നമ്മുടെ അവിടുത്തെ കൂളിംഗ് കോയിൽ ഇവിടെ എന്ത് ചെയ്യേണ്ടത്? സപ്ലൈ ചെയ്യേണ്ടത്. എഫക്റ്റീവ് ടെമ്പറേച്ചർ കൂളിംഗ് കോയിൽ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രത്യേകത സെൻസിബിൾ കൂളിംഗ് കോയിലും ഉണ്ട്, പിന്നെ ഇവിടെ എന്തുണ്ട്? വാട്ടർ സ്പ്രെയറും ഉണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ എഫക്റ്റീവ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇറ്റ് ഷുഡ് ബി ബിലോ ദ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ സോ ദാറ്റ് ദ ഡീഹ്യൂമിഡിഫിക്കേഷൻ കുഡ് ഒക്കർ. ആ ഡീഹ്യൂമിഡിഫിക്കേഷൻ അവിടെ നടക്കുന്നതിന് വേണ്ടി അവിടെ എന്ത് ചെയ്യണം? നമ്മൾ ഈ ടെമ്പറേച്ചർ കൂട്ടി വെച്ചാൽ അവിടെ ഒരിക്കലും ഡീഹ്യൂമിഡിഫിക്കേഷൻ നടക്കത്തില്ല. കാര്യം വേപ്പർ എന്ന് പറയുന്നത് തിരിച്ച് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് വന്നാലേ ഹ്യൂമിഡിറ്റി കുറയത്തുള്ളൂ. അപ്പോൾ ഹ്യൂമിഡിറ്റി കുറയ്ക്കുന്നതിന് വേണ്ടി വി ഹാവ് ടു കീപ് ദാറ്റ് ടെമ്പറേച്ചർ, ദാറ്റ് മീൻസ് ദ എഫക്റ്റീവ് സർഫസ് ടെമ്പറേച്ചർ ഓഫ് ദ കൂളിംഗ് കോയിൽ ബിലോ ദ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റാണ്. അത് ഞാനിവിടെ എഴുതി വെക്കുകയാണ്. ദ ഡീഹ്യൂമിഡിഫിക്കേഷൻ
the dehumidification of air is only possible when the effective surface temperature of the cooling coil, ഞാൻ അതിന് TD4 എന്ന് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ അത് പോട്ടെ, TD4 എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നു. TD4 is less than the dew point temperature of the air. അപ്പോൾ ഈ 1 എന്ന് പറയുന്ന പോയിന്റ്, ഇപ്പോൾ ഇതിപ്പോൾ 1 എന്ന് പറയുന്ന സ്റ്റേജിൽ നിൽക്കുവാണെങ്കിൽ അവിടുത്തെ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ TD1 എന്ന് പറഞ്ഞെടുത്തു. ഇതാണിപ്പോൾ 1 എന്ന് പറയുന്ന പോയിന്റ്. ഞാനിവിടെ എ എന്ന് പറഞ്ഞ് വരച്ചെന്ന് പറഞ്ഞ് ഇതാണ് എ എന്ന് പറഞ്ഞ് പോയിന്റ് വിചാരിക്കുക. 1 എന്ന് പറഞ്ഞാൽ കയറുന്ന എയർ, ഇപ്പം എയറിൽ ഉള്ള വാട്ടർ വേപ്പറിൻ്റെ സ്റ്റേറ്റ് 1. അപ്പം ഈ പോയിന്റ് ഇതിനെ നമ്മൾ എന്ത് ചെയ്തു, ഡീഹ്യൂമിഡിഫിക്കേഷൻ. അപ്പം ഈ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചറിനെ കാട്ടി എന്തായിരിക്കണം, കുറവായിരിക്കണം. അതായത് TD1 എന്ന് പറയുന്ന ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചറിനെ കാട്ടി, ഇത് ഈ ഒരു 1 എന്ന് പറയുന്ന പോയിന്റിന് കറസ്പോണ്ടിങ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ. ഈ 1 എന്ന് പറയുന്ന പോയിന്റിന് കറസ്പോണ്ടിങ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ കണ്ടുപിടിക്കണമെങ്കിൽ ഇപ്പോൾ 1 ഇവിടെ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ നമുക്ക് ഇവിടെ കിട്ടും, ഇവിടെയാണ് കിട്ടുന്നത്. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ, സാച്ചുറേഷൻ ടെമ്പറേച്ചറിനല്ലേ നമ്മൾ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറയും. രണ്ടും സെയിം ആയിരിക്കും, ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചറും സാച്ചുറേഷൻ ടെമ്പറേച്ചറും സെയിം ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കിട്ടണമെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്ത് കൊടുത്താൽ ഇങ്ങോട്ട് വരച്ച് നോക്കിയാൽ ഇവിടെ വരച്ച് നോക്കുമ്പോഴത്തേക്ക് 1ന് കറസ്പോണ്ടിങ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. TD1 എന്ന് പറയുന്നത് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ അറ്റ് പോയിന്റ് 1 കിട്ടും. 2 എന്ന് പറയുന്നതിന് വരയ്ക്കണമെങ്കിൽ 2 നമുക്ക് ആവശ്യമില്ല. അപ്പോൾ എൻ്റർ ചെയ്യുന്ന എയറിൻ്റെ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ ദാറ്റ് ഈസ് എന്താണ് TD1 എന്ന് പറയുന്നത്, ഇറ്റ് ഷുഡ് ബി ഇതിനെക്കാട്ടി ലെസ് ദാൻ ആയിരിക്കും നമ്മുടെ TD4, അതായത് നമ്മുടെ എഫക്റ്റീവ് കോയിൽ ടെമ്പറേച്ചർ. ഇപ്പോൾ TD4 ഷുഡ് ബി ലെസ് ദാൻ എന്താണ് TD1. ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്ത് പ്രോസസ്സ് നടത്തൂ, ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് പോസിബിൾ ആവത്തുള്ളൂ. ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് എന്താവത്തുള്ളൂ, പോസിബിൾ ആവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം കിട്ടുന്നതിന് വേണ്ടി, അത് TD4 ഈസ് ലെസ് ദാൻ TD1 എന്ന് പറയുന്ന കൺസെപ്റ്റ് കിട്ടുന്നതിന് വേണ്ടി, TD4 TD1നെ കാട്ടി കുറവാണെന്നുള്ള രീതിയിലേക്ക് കട്ടുന്നതിന് വേണ്ടി നമ്മൾ ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതിനെ ഇതുകൂടെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് നേരെ ഇവിടെ കൊണ്ടെത്തിക്കും. ഇവിടെ കൊണ്ടെത്തിക്കുമ്പോൾ ഈ ഒരു സാധനത്തിൽ കൊണ്ടെത്തിക്കുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് മീറ്റ് ചെയ്യുന്ന പോയിൻ്റ് ആയിരിക്കും ഈ 2ന് കറസ്പോണ്ടിങ് ആയിട്ട് ഇവിടെ ഒരു പോയിൻ്റ് കിട്ടും, 4 എന്ന് പറയുന്ന പോയിൻ്റ്. ആ ഒരു ടെമ്പറേച്ചറിനെ നമ്മൾ അപ്പാരൻറ്റ് ഡ്യൂ പോയിൻ്റ് ടെമ്പറേച്ചർ എന്ന് വിളിക്കും, ADP. ഓക്കെ, ആൻഡ് ദ എഫക്റ്റീവ് ടെമ്പറേച്ചർ ഓഫ് ദ കോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദ എഫക്റ്റീവ് സർഫസ് ടെമ്പറേച്ചർ of the coil is known as apparent അല്ലെങ്കിൽ apparatus dew point temperature. Okay, that is apparatus dew point temperature, ADP എന്ന് പറഞ്ഞു. Okay, this is known as the apparatus dew point temperature. അപ്പോൾ apparatus dew point temperature എന്ന് പറയുന്നത് ADP അല്ലേ, apparent dew point temperature ADP എന്ന് പറയുന്ന സാധനം നമുക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്താൽ ഇവിടെ കിട്ടും. ഈ ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചറാണ് നമ്മളവിടെ എന്ത് ചെയ്യുന്നത്, കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് 1 to 4 എന്ന് പറയുന്ന പ്രോസസ്സാണ്. ഇത് പ്രോസസ്സ് ക്യാരീസ് 1 to 4 എന്ന് പറയുന്ന ഒരു പോയിന്റ് കൂടെ നമുക്ക് അതിന് കറസ്പോണ്ടിങ് അപ്പാരൻറ്റ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ ഉണ്ട്. അപ്പോൾ 1 എന്ന് പറയുന്നത് ഇവിടെ കയറുന്ന TD1 എന്ന് പറയുന്നത് ഇവിടെ കയറുന്ന എയറിൻ്റെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ, ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ TD2. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ കോയിലിൻ്റെ എഫക്റ്റീവ് ടെമ്പറേച്ചർ നമ്മൾ എന്തായിട്ട് വെക്കും, TD4 ആയിട്ട് വെക്കും. അപ്പോൾ ഈ 3 സാധനവും വെച്ചിട്ട് നമുക്ക് എന്ത് ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും, വി ക്യാൻ ഡിഫൈൻ BPF അല്ലേ. ബൈപ്പാസ് ഫാക്ടർ ഡിഫൈൻ ചെയ്തൂടെ, ബൈപ്പാസ് ഫാക്ടർ എങ്ങനെ കിട്ടും, അപ്പോൾ ഇവിടുത്തെ പ്രോസസ്സ് നോക്കിയാൽ മതി, 1 to 4 ആണ് അല്ലേ. അപ്പോൾ 1 to 4 ആണെങ്കിൽ ബൈപ്പാസ് ഫാക്ടർ എന്ന് പറയുന്നത്, ഇപ്പോൾ 4 എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ ആയിരിക്കും, കൂളിംഗ് ആയതുകൊണ്ട് ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ ആയിരിക്കും കോയിൽ ടെമ്പറേച്ചർ. നമ്മൾ സെൻസിബിൾ കൂളിങ്ങിൽ അവിടെ ബൈപ്പാസ് ഫാക്ടർ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെയാണ് ഇവിടെയും 1 കയറുന്നത് 2 ഇറങ്ങുന്നത്. അപ്പോൾ അത് ഡിഫൈൻ ചെയ്തതിന് ശേഷം ബൈപ്പാസ് ഫാക്ടർ പറയാം. അപ്പോൾ TD1 എന്ന് പറയുന്നത് ഇസ് ദ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഓഫ് എയർ എന്താണ്, എൻറ്ററിങ് കോയിലിലേക്ക് എൻറ്ററിങ് ദ കോയിൽ. ഇനി
TD2 എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഓഫ് എയർ ലീവിങ് ദ കോയിൽ. ഓക്കെ, ഇനി TD4 എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ എന്താണ് എഫക്റ്റീവ് സർഫസ് ടെമ്പറേച്ചർ. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെയും പറയാം അപ്പാരറ്റസ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറയാം. അപ്പോൾ അപ്പാരറ്റസ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ ഓഫ് കോയിൽ എന്ന് എനിക്ക് പറയാനായിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പാരറ്റസ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ ഓഫ് കോയിൽ എങ്ങനെ ഡിഫൈൻ ചെയ്യും? ഇതിന് നേരെ താഴേക്ക് വരയ്ക്കുമ്പോൾ അത് എവിടെ വന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്നു? അത് 100% സാച്ചുറേഷൻ കർവിൽ, അതായത് നമ്മുടെ 100% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഉള്ള പോയിന്റ് വന്ന് മീറ്റ് ചെയ്യുന്നു. ആ പോയിന്റിലെ ടെമ്പറേച്ചറാണ് നമ്മുടെ എന്തായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നത് അപ്പാരറ്റസ് പോയിൻറ്റ് ടെമ്പറേച്ചറായിട്ട് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അപ്പാരറ്റസ് ടെമ്പറേച്ചറായിട്ട് കീപ്പ് ചെയ്യുന്നത് വെച്ചിട്ട് നമുക്ക് ഈ 3 ടെമ്പറേച്ചർ വെച്ചിട്ട് നമുക്ക് ബൈപ്പാസ് ഫാക്ടർ ഡിഫൈൻ ചെയ്യാം അല്ലേ. ന്യൂമറേറ്ററിൽ എന്ത് വരും? ഇവിടെ എക്സിറ്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ TD2 മൈനസ് ഇവിടുത്തെ നമ്മളെ കോയിൽ ടെമ്പറേച്ചർ TD4 ഡിവൈഡഡ് ബൈ ഇൻലെറ്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ TD1 മൈനസ് അവിടുത്തെ കോയിൽ ടെമ്പറേച്ചർ എത്രയാണ്? TD4. ഓക്കെ, ഈ ഒരു സാധനമാണ് ബൈപ്പാസ് ഫാക്ടർ. ഇത് ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ബിക്കോസ് എന്താണ് നമ്മൾ സെൻസിബിൾ ഹീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ബൈപ്പാസ് ഫാക്ടർ എന്ന് പറയുന്ന സാധനം പഠിച്ചിട്ടുണ്ട്. അതേപോലെ ബൈപ്പാസ് ഫാക്ടർ നമ്മൾ TD4 വരെ നമുക്കിപ്പോൾ ക്വസ്റ്റിന് പറഞ്ഞ അപ്പാരൻറ്റ് ഡ്യൂ അല്ലെങ്കിൽ അപ്പാരറ്റസ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. അതായത് ബൈപ്പാസ് ഫാക്ടർ ഈസ് ഈക്വൽ ടു നമുക്ക് അങ്ങനെ എടുക്കാം അപ്പാരറ്റസ് ഡ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ എക്സിറ്റ് TD2 മൈനസ് എന്താണ് ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ, അതായത് അപ്പാരറ്റസ് ഡ്യൂ പോയിൻ്റ് ടെമ്പറേച്ചർ ഡിവൈഡഡ് ബൈ എന്താണ് ഇൻലെറ്റ് ടെമ്പറേച്ചർ ദാറ്റ് ഈസ് TD1 ഇൻലെറ്റ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ മൈനസ് അപ്പാരറ്റസ് ഡ്യൂ പോയിൻ്റ് ടെമ്പറേച്ചർ. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള റേഷ്യോ വെച്ചിട്ട് നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും? വി ക്യാൻ ഡിഫൈൻ ദ ഇക്വേഷൻസ് ഫോർ ബൈപ്പാസ് ഫാക്ടർ. ബൈപ്പാസ് ഫാക്ടറിൻ്റെ ഇക്വേഷൻ ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഇത് വിത്ത് റെസ്പെക്ട് ടു നമുക്ക് എന്താൽപ്പിയും പറയാം. നമുക്ക് ഇവിടെ നിന്ന് 1-ൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു ഇങ്ങോട്ടേക്ക് എന്താൽപ്പി ലൈനിലേക്ക് വരച്ചാൽ വി വിൽ ഗെറ്റ് ദ വാല്യൂ H1. ഈ 2-ൽ നിന്ന് ഈ എന്താൽപ്പി ലൈനിലേക്ക് വരച്ചാൽ വി വിൽ ഗെറ്റ് H2. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ചാൽ വി വിൽ ഗെറ്റ് ദ വാല്യൂ H4 അല്ലേ. ഇങ്ങനെയൊക്കെ കിട്ടത്തില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് ബൈപ്പാസ് ഫാക്ടർ വിത്ത് റെസ്പെക്ട് ടു നമുക്ക് എന്തും പറയാൻ എന്നറിയോ? എന്താൽപ്പിയും പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ 2 and 3 ടെമ്പറേച്ചർ ഡിഫറൻസ് പറയുന്ന പോലെ 2 and 3 അതായത് TD2 മൈനസ് ADP പറയുന്ന പോലെ H2 മൈനസ് നമ്മൾ എന്തെന്ന് പറയേണ്ടി വരും? H4 എന്ന് പറയേണ്ടി വരും ഡിവൈഡ് ബൈ ഇനി TD1 മൈനസ് 1-നും 4-നും ഇടയ്ക്കുള്ള ഡിഫറൻസ് പറയുന്ന പോലെ നമുക്ക് എന്താൽപ്പി ഡിഫറൻസ് H1 മൈനസ് നമുക്ക് എന്ത് പറയേണ്ടി വരും? H4 പറയേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ബൈപ്പാസ് ഫാക്ടർ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി ലേറ്റൻറ്റ് ഹീറ്റിംഗ് എങ്ങനെ കിട്ടും? ലേറ്റൻറ്റ് ഹീറ്റിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഇതാണ് നമ്മുടെ ലേറ്റൻറ്റ് ഹീറ്റ്, ഇതാണ് സെൻസിബിൾ ഹീറ്റ്. അപ്പോൾ ലേറ്റൻറ്റ് ഹീറ്റ് നമുക്ക് എങ്ങനെ കിട്ടും? H1 മൈനസ് നമുക്ക് എന്ത് ചെയ്ത് കൊടുത്താൽ മതി? HA ചെയ്ത് കൊടുത്താൽ മതി അല്ലേ. സെൻസിബിൾ ഹീറ്റ് SH എന്ന് പറയുന്നത് നമുക്ക് എന്തൊക്കെ തമ്മിൽ ഡിഫറൻസ് എടുത്താൽ മതി? ഇത് തന്നെ ഡിഫറൻസ്. അപ്പോൾ ഇവിടുത്തെ HAയും കൂടെ നമ്മൾ കണ്ടുപിടിക്കണ്ടേ. അപ്പോൾ HA എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക് വരച്ച് കഴിഞ്ഞാൽ വി വിൽ ഗെറ്റ് ദ വാല്യൂ HA അറ്റ് ദിസ് പോയിന്റ്. അപ്പം HA കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? HA മൈനസ് എന്താണ് ഇത് രണ്ട് ഡിഫറൻസ്, അതായത് HA മൈനസ് H2 അതായിരിക്കും അവിടുത്തെ സെൻസിബിൾ ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ ഹീറ്റ് നമുക്ക് എങ്ങനെ കിട്ടും? ടോട്ടൽ ഹീറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്മാൾ ലെറ്റർ Q ഈസ് ഈക്വൽ ടു ലേറ്റൻറ്റ് ഹീറ്റ് പ്ലസ് എന്താണ് സെൻസിബിൾ ഹീറ്റ്. അപ്പോൾ ടോട്ടൽ ഹീറ്റ് റിമൂവ്ഡ് ആയിരിക്കും ഇവിടെ കൂളിംഗ് ആയതുകൊണ്ട്. രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പം H1 മൈനസ് HA പ്ലസ് നമുക്ക് എന്ത് ചെയ്താൽ മതി? HA മൈനസ് H2 അതായിരിക്കും അവിടുത്തെ ടോട്ടൽ ഹീറ്റ് റിമൂവ്ഡ് എന്ന് പറഞ്ഞിട്ട് സെൻസിബിൾ ഹീറ്റ് പ്ലസ് ലേറ്റൻറ്റ് ഹീറ്റ്. അപ്പോൾ ലേറ്റൻറ്റ് ഹീറ്റ് റിമൂവ്ഡ് ഡ്യൂ ടു ദ കണ്ടൻസേഷൻ ഓഫ് വേപ്പർ എന്ന് പറയുന്നതാണ് LH. സെൻസിബിൾ ഹീറ്റ് റിമൂവ്ഡ് ഡ്യൂ ടു ദ കൂളിംഗ് എന്ന് പറയുന്നതാണ് SH. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ടോട്ടൽ ഹീറ്റ് Q കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വി ക്യാൻ ഡിഫൈൻ ദ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്ന സാധനം നമ്മളിപ്പോൾ ഡിഫൈൻ ചെയ്തില്ലേ. സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് ഈസ് ദ റേഷ്യോ ഓഫ് എന്താ സാധനം? സെൻസിബിൾ ഹീറ്റ് ഡിവൈഡഡ് ബൈ ടോട്ടൽ ഹീറ്റ്. ദാറ്റ് മീൻസ് സെൻസിബിൾ ഹീറ്റ് പ്ലസ് എന്താണ് ലേറ്റൻറ്റ് ഹീറ്റ്. അങ്ങനെയാണെങ്കിൽ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ഈസ് ഈക്വൽ ടു സെൻസിബിൾ ഹീറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? HA നിങ്ങളുടെ നോക്കിയാൽ മതി. സെൻസിബിൾ ഹീറ്റ് 8-2 അപ്പോൾ HA മൈനസ് H2 ഡിവൈഡഡ് ബൈ എന്താണ് ടോട്ടൽ ഹീറ്റ്. ഇത് രണ്ടും കൂടെ മൈനസ് ചെയ്യുമ്പോൾ H1 മൈനസ് HA എന്ന് പറയുന്ന നമ്മുടെ ലേറ്റൻറ്റ് ഹീറ്റുകൾ കിട്ടും. പ്ലസ് പിന്നെ എന്താണ് രണ്ടും കൂടെ മൈനസ് ചെയ്യുമ്പോൾ H2 മൈനസ് HA മൈനസ് H2 എന്ന് പറയുന്ന സാധനം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വി വിൽ ഗെറ്റ് ദ സെൻസിബിൾ ഹീറ്റ്, ഇതെന്ന് പറയുന്ന ലേറ്റൻറ്റ് ഹീറ്റ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ റേഷ്യോ എടുക്കുമ്പോൾ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്തുകൂടെ? അപ്പോൾ നമുക്ക് സൈക്കോമെട്രിക് ചാർട്ട് വെച്ച് നമ്മൾ ബൈപ്പാസ് ഫാക്ടർ 3 രീതിയിൽ എഴുതി. ആൻഡ് ടോട്ടൽ ഹീറ്റ് റിമൂവ് നമ്മൾ എഴുതി. പിന്നെ എന്താണ് സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. ഇതെല്ലാം വാല്യൂസ് എല്ലാം നമുക്ക് സൈക്കോമെട്രിക് ചാർട്ടിൽ നിന്ന് എന്താണ് അവൈലബിൾ ആയിട്ടുള്ള വാല്യൂസുമാണ്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ അറിയാം. ഈ ടോട്ടൽ ഹീറ്റ് എന്ന് പറയുന്നത് Q എന്ന് പറയുന്നത് നമുക്ക് 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സ് ആയതുകൊണ്ട് Q ഈസ് ഈക്വൽ ടു നമുക്ക് എന്തെന്ന് പറയാം? H1 മൈനസ് H2 എടുത്താലും നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ ഹീറ്റ് എന്ന് പറയുന്നത് കിട്ടും. ടോട്ടൽ ഹീറ്റ് റിമൂവ്ഡ് എന്ന് പറയുന്ന സാധനം കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രോബ്ലംസ്
ചെയ്യുന്നത്. അപ്പോൾ സെൻസിബിൾ ഹീറ്റ് ഫാക്ടറും കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, അപ്പാരൻറ്റ് അല്ലെങ്കിൽ അപ്പാരറ്റസ് ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ബൈപ്പാസ് ഫാക്ടർ ഡിഫൈൻ ചെയ്യുന്നു, ലേറ്റൻറ്റ് ഹീറ്റും സെൻസിബിൾ ഹീറ്റും എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ഡിഫൈൻ ചെയ്യുന്നു, സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ ഡിഫൈൻ ചെയ്യുന്നു, ടോട്ടൽ ഹീറ്റ് ഡിഫൈൻ ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും നമുക്കിവിടെ എന്ത് വരുന്നത്, പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു രൂപം ഉണ്ടെങ്കിൽ പ്രോബ്ലം വരുമ്പോഴത്തേക്കും നമുക്ക് മിസ്സിംഗ് ഡേറ്റാസ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ പാടുള്ള ഒരു പരിപാടിയായിരിക്കത്തില്ല. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ആവണമെന്നില്ല. 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സ് നമുക്ക് വേറെ രീതിയിലും എന്ത് ചെയ്യാൻ പറ്റും, അച്ചീവ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ 1 to 2 ഇങ്ങോട്ട് കൊണ്ടുവരാതെ ഇവിടെ നേരെ ഇവിടെ കൊണ്ടുവരാം. ഇത് ഫസ്റ്റ് എന്ത് നടത്താം, ഡീഹ്യൂമിഡിഫിക്കേഷനൊക്കെ നടത്താം. ഫസ്റ്റ് സെൻസിബിൾ കൂളിംഗ് നടത്താം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഈ ഒരു സാധനം വഴി സെൻസിബിൾ കൂളിംഗ് വഴി ഇവിടെ കൊണ്ടുവന്നിട്ട് ഹ്യൂമിഡിഫിക്കേഷൻ ചെയ്തൊക്കെ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ കമ്പൈൻ ചെയ്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഡീഹ്യൂമിഡിഫിക്കേഷൻ നടത്തി, പിന്നെ എന്ത് ചെയ്തു, സെൻസിബിൾ കൂളിംഗ് നടത്തി. വേറെ രീതിയിലുള്ള കോമ്പിനേഷൻ വരുവാണെങ്കിൽ ഞാനപ്പോൾ പറയാം. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഭവമായിട്ട് കണ്ടാൽ മതി, എല്ലാം ഭയങ്കര സാധനമൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഒരു പ്രോബ്ലം ചെയ്യാം.